ഹലോ, ഗ്രേ മീഡിയസിലേക്ക് സ്വാഗതം. ടർബോ റെക്കോർഡ് റിലീസിന് ഒരുങ്ങുകയാണ്. ടർബോയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തു വന്നതോടുകൂടി തന്നെ സിനിമയുടെ ഹൈപ്പ് വാനോളം എത്തിയിരിക്കുകയാണ്. ഇതിനോടകം 24 മണിക്കൂറിനുള്ളിൽ 4 മില്യന് മുകളിലുള്ള ജനങ്ങളാണ് ഈ ഒരു സിനിമയുടെ ട്രെയിലർ വ്യൂ ചെയ്തിരിക്കുന്നത്. റിയൽ ടൈം വ്യൂ ആണ് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ പരസ്യങ്ങൾ നൽകിയോ ഒന്നുമായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്തിട്ടുള്ള വ്യൂസോ അല്ല. ഇതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യമുണ്ടാവുകയാണ്, അതായത് വേൾഡ് വൈഡ് ആയിട്ട് ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഡിമാൻഡുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വേൾഡ് വൈഡ് ആയിട്ട് തന്നെ സിനിമയുടെ തിയേറ്റർ കൗണ്ടുകൾ കൂടുന്നു എന്നുള്ളൊരു വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ലോകമെമ്പാടുമായി 65 രാജ്യങ്ങളിലാണ് സിനിമ റിലീസ് ചെയ്യാൻ ലക്ഷ്യം വെക്കുന്നത്. 50-നടുത്തുള്ള രാജ്യങ്ങളിൽ ഈ ഒരു സിനിമയുടെ റിലീസ് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. 45 രാജ്യങ്ങളിലെ റിലീസ് കേന്ദ്രങ്ങളും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും എല്ലാം ഉറപ്പായിരിക്കുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ റിലീസിൻ്റെ അപ്�േറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ രാജ്യങ്ങളിലെയും. ഇപ്പോൾ ഒരു ചോദ്യം, കേരളത്തിൽ 500 തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ ഉണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായും 500 അല്ല, അതിന് മുകളിലേക്കുള്ള തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ ഇപ്പോൾ ലഭ്യമായ ഹൈപ്പിൽ നിൽക്കേണ്ടതാണ്. പക്ഷേ മറ്റുള്ള റിലീസുകൾ ഉള്ളത് കൊണ്ട് തന്നെ സിനിമയ്ക്ക് 500 തിയേറ്ററുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അവർ വളരെയധികം ശ്രമിക്കുന്നുണ്ട് 500 തിയേറ്ററെങ്കിലും ഈ ഒരു സിനിമ എത്തിക്കാൻ. എന്തായാലും ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് 400 മുകളിലുള്ള തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്നുള്ളത് 90% ഉറപ്പിക്കുകയാണ്. ഒരുപക്ഷേ ഇതിനു മുമ്പുള്ള മമ്മൂട്ടി സിനിമകളിലെല്ലാം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് 400 തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്ന് പറയുകയും 150-200 തിയേറ്ററുകളിൽ ഇറങ്ങുകയും പടം സൂപ്പർ ഹിറ്റ് അടിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണാം വലിയ എമൗണ്ടുകൾ വലിയ രീതിയിലുള്ള വിജയമായെങ്കിൽ പോലും സിനിമയ്ക്ക് പ്രതീക്ഷിച്ച ലെവലിൽ കളക്ഷൻ വരാത്തത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും ഈ ഒരു റിലീസ് ആണ് എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ ഉള്ള ആ ഒരു കണക്കുകളെല്ലാം മാറ്റിക്കൊണ്ട് ഈ കുറി മികച്ച രീതിയിൽ തന്നെ റിലീസ് ചെയ്യുമെന്നുള്ളത് തന്നെയാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇവിടെ ഗംഭീരമായ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. വേഫെയറർ ഫിലിംസ് ആണ്. അവർ നല്ല തകൃതിയായിട്ട് തന്നെ തിയേറ്ററുകൾ ചാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഷോ കൗണ്ടുകൾ ഗംഭീരമായിരിക്കുമെന്ന് ഉറപ്പാകുന്നു. സിനിമ പോസിറ്റീവ് ആണെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല, മലയാളത്തിലെ എണ്ണം തികഞ്ഞ സിനിമകളുടെ പട്ടികയിലേക്ക് വരും എന്നുള്ളതാണ്. ഇക്കണ്ട കാലം ഇത്രയും അല്ലെങ്കിൽ കുറച്ച് 10-15 സിനിമകളായി നമ്മൾ മമ്മൂട്ടിയിൽ നിന്ന് കണ്ടത് മികച്ച നടനം ഉള്ള സിനിമകളായിരുന്നു, മികച്ച നടനെയായിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ ഇത് നടനിൽ നിന്ന് മാറി താരത്തിലേക്കുള്ള ഒരു ചേക്കേറലാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള സിനിമകൾ വരണം എന്നുള്ളത് ആരാധകർക്കും നിർബന്ധമാണ്. പക്ക ഫാൻ എലിമെൻ്റ് ആയിട്ട് തന്നെയാണ് സിനിമ ഇറങ്ങുന്നത്. ഒപ്പം സാധാരണ ഒരു അടിപ്പടം കാണണമെങ്കിൽ തമിഴിൽ വിജയയോ അല്ലെങ്കിൽ രജനീകാന്തിനെയോ ഒക്കെ ആശ്രയിക്കേണ്ട മലയാളികൾക്ക് ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവരികയാണ്. തുണിയുള്ള ആൺകുട്ടിയായി മമ്മൂട്ടി ഇറങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ടർബോ കിടുക്കും എന്നുള്ളത്. മമ്മൂട്ടി കമ്പനിയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്, അത് തന്നെയാണ് ഗ്യാരണ്ടിയും. അപ്പോൾ കാത്തിരിക്കാം. ടർബോ റെക്കോർഡ് റിലീസാണ്. 500 തിയേറ്ററുകളിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്, ഏകദേശം 400 മുകളിലുള്ള തിയേറ്ററുകൾ ഉണ്ടാകും എന്നുള്ളതുമാണ് ഡീറ്റെയിൽ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സിസ്റ്റമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഗ്രേറ്റ് മീഡിയാസ്.